വരുന്നില്ല എന്ന് പറയുമ്പോ ഇക്കൊല്ലം ഞങ്ങൾക്കതിനുള്ള യോഗമില്ല. ഒരു 2500 പേരെങ്കിലും ഇക്കൊല്ലം ഞങ്ങളുടെ ഹജ്ജ് ടൂറിലുണ്ട്. അതില് നിങ്ങൾ രണ്ടുപേരുടെ ഒരു 50,000 രൂപ. അത് പ്രശ്നമാക്കണ്ട ബുക്ക. നിങ്ങളൊരു കാര്യം ചെയ്യ്, പോകാനുള്ള ഒരുക്കങ്ങൾ ചെയ്തോളൂ. ഇത് ഞാൻ പറഞ്ഞ് ശരിയാക്കിക്കൊള്ളാം. ചെല്ല്, ചെന്ന് യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ ചെയ്തോളൂ. മോനെ, ഹാജിമാരി റാങ് കിട്ടുന്ന 2 കഷ്ണം തുണി ഉണ്ടല്ലോ, അത് ചിലർ സൂക്ഷിച്ചു വെക്കും. എന്തിനാണെന്നറിയോ? മരിച്ച മയ്യത്ത് പുതിയ. അതും കൂടി നാളെ ഒരു ബാധ്യതയാവരുന്ന് കരുതിയിട്ടാ. അങ്ങനെയുള്ള ഹജ്ജിന് കടം പറഞ്ഞിട്ട് പോകാനോ? അത് വേണ്ട മോനെ. അബുക്ക, എന്റെ ചെറുപ്പത്തിൽ എന്റെ ഉപ്പായും ഉമ്മയും ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഹജ്ജ് ചെയ്യാൻ. അന്ന് അതിനുള്ള കഴിവുണ്ടായിരുന്നില്ല ഞങ്ങൾക്ക്. ഇന്ന് എനിക്ക് അതിനുള്ള പണമുണ്ട്. പക്ഷേ അവർ ജീവിച്ചിരിപ്പില്ല. നിങ്ങൾ രണ്ടുപേരെയും കാണുമ്പോ എനിക്ക് അവരെ തോന്നാറുണ്ട്. എന്റെ ഉപ്പാന്റെ ഉമ്മാന്റെ സ്ഥാനത്ത് നിങ്ങളെ ഞാൻ കണ്ടോളാം. നിങ്ങൾ പോയി ഹജ്ജ് ചെയ്തിട്ട് വാ അബുക്ക. ഞാനും വയസ്സും ആഗ്രഹിച്ചതും പോകാനൊരുങ്ങിയതും ഞങ്ങളുടെ ഹജ്ജിന് വേണ്ടിയാ. മോന്റെ ഉപ്പാന്റെ ഉമ്മാന്റെ സ്ഥാനത്ത് നിന്നും ഞങ്ങൾ ഹജ്ജിന് പോയാൽ ഞങ്ങൾ ചെയ്യുന്നത് അവരുടെ ഹജ്ജാ. ഭൂമിന്റെ മുകളിൽ ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു മോനുണ്ടായാ മണ്ണിന്റെ അടിയിൽ കിടക്കണ ഉപ്പാക്കും ഉമ്മാക്കും ഒരുപാട് ഹജ്ജ് ചെയ്ത പുണ്യുണ്ടാവും. ചില മക്കളുണ്ട്, നമ്മൾ വെള്ളമൊഴിക്കും വളമിടും, ഒരുപാട് വളർന്നാലറിയാം ഉള്ളു പൊള്ളയാന്ന്.